Krishna Hare Krishna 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 Hare Krishna Hare Hare Krishna Krishna Hare Krishna Hare Krishna Rama Hare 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 Rama Krishna Krishna Rama Rama Hare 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 Krishna Hare Krishna Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare Hare Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna Krishna Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare Hare Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare Hare Krishna Hare Krishna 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 Hare Hare Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare Hare Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama Rama Rama
Hare Hare Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama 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 Hare Hare Krishna Hare Krishna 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 Hare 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 Rama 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 Hare Hare Krishna Hare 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 Krishna Hare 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 Rama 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 Hare Hare Krishna Krishna Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Hare Krishna Krishna Hare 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 Rama. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യാനനാഞ്ജനാശലാകിയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ, നിതായ ഗൗര പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ശ്രീമദ് ഭാഗവതം ദ്വിതീയ സ്കന്ധം 4-ാം അധ്യായം ശ്ലോകം 18. എല്ലാവർക്കും സ്ക്രീന് കാണാലോ അല്ലെ? ഓക്കെ. സൗണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. ചെറിയ നെറ്റ്വർക്കിന്റെ ഒക്കെ പ്രശ്നമുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരാതഹൂണാന്ദ്ര പുളിന്ദ പുൽകശ ആവീരശുംഭായവനാഗസാദയഃ. യേ അന്യച പാപ യദുപാശ്രയാശ്രയഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ.
കിരാതഹൂണാദ്ര പുളിന്ദ പുൽകശ ആബീരശുംഭായവനാഗസാദയഃ യേ അന്യചേ പാപ യഥാപശ്രയാः ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. കിരാതഹൂണാന്ദ്ര പുളിന്ദ പുൽകശ കിരാതഹൂണാന്ദ്ര പുളിന്ദ പുൽകശ ആബീരശുംഭായവനാഗസാദയഃ യേനേ ച പാപായതുപാശ്രയാശ്രയഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. കിരാതഹൂണാന്ദ്ര പുളിന്ദ പുൽകശ ആബീരശുംഭായവനാഗസാദയഃ യേനേ ച പാപായതുപാശ്രയാശ്രയഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. കുറച്ച് കടികട്ടി ശ്ലോകമാണ് അല്ലേ? ഓക്കെ. അത് ഓരോരോ ആൾക്കാരെ കുറിച്ചിട്ട് പ്രഭുപാദരെ വിവരിക്കുന്നുണ്ട്, അപ്പൊ നമുക്ക് മനസ്സിലാവും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹൂണാന്ദ്ര പുളിന്ദ പുൽകശ അബീരശുംഭായവനാഗസാദയഃ യേനേ ച പാപായതുപാശ്രയാശ്രയഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. കിരാതഹൂണാന്ദ്ര പുളിന്ദ പുൽകശ ആബീരശുംഭായവനാഗസാദയഃ യേനേ ച പാപായതുപാശ്രയാശ്രയഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഓരോരാളായിട്ട് ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അംബുജ മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരാതഹൂണാന്ദ്ര പുളിന്ദ പുൽകശ ആബീരശുംഭായവനാഗസാദയഃ യേനേ ച പാപായതുപാശ്രയാശ്രയാः ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. വിജയനാട് മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരാതഹുണാന്ദ്ര പുളിന്ദ പുൽകശ ആബീരശുംഭായവനാഗസാദയഃ യേ അന്യേ ച പാപായതുപാശ്രയാശ്രയാः ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പ്രേമലത മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരാതഹൂണാന്ദ്ര പുളിന്ദ പുൽകശാഃ ആഭീരശുംഭായവനാഗസാദയഃ യേനേ ച പാപായതുപാശ്രയാശ്രയാः ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജ വിജയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരാതഹൂണാന്ദ്ര പുളിന്ദ പുൽകശ ആഭീരശുംഭായവനാഗസാദയഃ യേനേ ച പാപായതുപാശ്രയാശ്രയാः ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാരതിയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരാതഹൂണാന്ദ്ര പുളിന്ദ പുൽകശ ആഭീരശുംഭായവനാഗസാദയഃ
ये च पापा यदुपाश्रयाश्रयाः शुध्यन्ति तस्मै प्रभविष्णवे नमः। हरे कृष्ण। हरे कृष्ण माताजी। राजी माताजी चोलिकोड़ माताजी। हरे कृष्ण। हरे कृष्णा प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। किरातहुण्णाद्र पुलिंद पुल्कषा आबीर शुंभाय वनागसादयः ये अन्य च पापा यदुपाश्रयाश्रयः शुध्यन्ति तस्मै प्रभविष्णवे नमः। हरे कृष्ण प्रभु जी। हरे कृष्ण। हरे कृष्ण माताजी। ओके हरे कृष्ण। शारदा नायर माताजी चोलिकोड़ माताजी। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। किरातहुण्डाण्ड्र पुलिंद पुल्कषा अभीर शुंभाय वनागसादय यज्ञाज पापा यदुपाश्रयाश्रया शुद्धन्ति तस्मै प्रभविष्णवे नमः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। स्वर्ण प्रभा माताजी चोलिकोड़ माताजी। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। किरातहूणान्द्र पुलिंद पुल्कषा आभीर शुंभाय वनाकसादयः येन्ये च पापा यदुपाश्रयाश्रयाः शुध्यन्ति तस्मै प्रभविष्णवे नमः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। ओके रंगमणि माताजी चोलिकोड़ माताजी। हरे कृष्ण। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। किरातहुणान्द्र पुलिंद पुल्कषा आबीर शुंभाय वनाकसादयः येने च पापा यदुपाश्रयाश्रयाः शुध्यन्ति तस्मै प्रभविष्णवे नमः। हरे कृष्णा। हरे कृष्ण माताजी। ओके सिंधु माताजी चोलिकोड़ माताजी। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। किरातहुणान्द्रपुलीन्दपुल्कषा आभीरशुम्भाय वनागसादयः येने च पापा यदुपाश्रयाश्रयाः शुध्यन्ति तस्मै प्रभविष्णवे नमः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। ओके वसंता माताजी चोलिकोड़ माताजी। हरे हरे कृष्ण। कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। किरातहुणाण्ड्र पुलिंद पुल्कषा आभीर शुंभाय वनाकसादयः येने च पापा यदुपाश्रयाश्रया शुध्यन्ते तस्मै प्रभविष्णवे नमः। हरे कृष्ण। हरे कृष्ण। ओके मालती माताजी चोलिकोड़ माताजी। हरे कृष्ण माताजी। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। किरातहूणाण्ड्र पुलिंद पुल्कषा आभीर शुंभाय वनागसादय येने च पापा यदुपाश्रयाश्रयाः शुद्धन्ति तस्मै प्रभविष्णवे नमः। हरे कृष्णा प्रभु जी। हरे कृष्ण माताजी। शोभा माताजी चोलिकोड़ माताजी। हरे कृष्ण। हरे कृष्णा। चोलिकोड़। ओम नमो भगवते वासुदेवाय। किरातहूणान्द्र पुलिंद पुल्कषा आभीर शुंभाय वनाकसादयः ये अन्ये च पापा यदुपाश्रयाश्रयः शुद्धन्ति तस्मै प्रभविष्णवे नमः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। ओके शारदा जी नंबूदिरी माताजी। हरे कृष्ण माताजी चोलिकोड़। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। किरातहूणान्द्र पुलिंद पुल्कषा आभीर शुंभाय वनाकसादयः येने च पापा यदुपाश्रयाश्रयः शुध्यन्ति तस्मै प्रभविष्णवे नमः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। ओके अनिता कुमारी माताजी चोलिकोड़ माताजी। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। किरातहूणाण्ड्र पुलिंद पुल्कषा आभीर शुंभाय वनागसादयः ये अन्ये च पापा यदुपाश्रयाश्रयाः शुद्धन्ति तस्मै प्रभविष्णवे नमः। हरे कृष्णा प्रभु जी।
ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ജമില മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരാതകൂണാന്ത്രപുളിന്ദ പുൽകസ ആഭീരശുംഭായവനാകസാദയഃ യേന്യേ ച പാപായതുപാശ്രയാശ്രയാഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഷാജി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരാതഹൂണാന്ത്രപുളിന്ദ പുൽകശാം ആഭീരശുംഭായവനകസാദയഃ യേ അന്യേ ച പാപായതുവാശ്രയാശ്രയാഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. സീതാരാമൻ ഉണ്ണി മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരാതഹുണ്ണാണ്ഡപുളിന്ദ പുൽകശ അപീരശുംഭായവനാകസാദയഃ യേ അന്യ ച പാപയതുപാശ്രയാശ്രയഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. സതിദേവി അമ്മ മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരാതകൂണാന്ത്രപുളിന്ദ പുൽകശ ആഭീരശുംഭായവനാകസാദയഃ യേ അന്യേ ച പാപായതുപാശ്രയാശ്രയാഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ബീന മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരാതഹൂണാണ്ഡപുളിന്ദ പുൽകശ ആഭീരശുംഭായവനാഘസാദയ യേന്യേ ച പാപായതപാശ്രയാശ്രയാ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. പ്രതിഭ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരാതകൂണാന്ത്രപുളിന്ദ പുൽകശ ആഭീരശുംഭായവനാഘസാദയ യേ അന്യ ച പാപയതുപാശ്രയാശ്രയാഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കിരാതഹൂണാന്ധ്ര പുളിന്ദ പുൽകശ ആഭീരശുംഭായവനാകസാദയ ഹേ അന്യ ച പാപായതുപാശ്രയാശ്രയാ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ രമണി മാതാജി. വിജയകുമാരി അമ്മ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരാതഹൂണാന്ത്രപുളിന്ദ പുൽകശ ആഭീരശുംഭായവനാകസാദയഃ യേന്യേ ച പാപായതുപാശ്രയാശ്രയാഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു ചൊല്ലിക്കോളൂ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരാതഹൂണാന്ത്രപുളിന്ദ പുൽകശ ആഭീരശുംഭായവനാകസാദയഃ യേന്യ ച പാപയതുപാശ്രയാശ്രയാഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. രമണി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഒരുപാട് പേരുണ്ട്. നിങ്ങളെ പേര് വിളിക്കുമ്പോൾ ചൊല്ലിയിട്ടില്ല, പിന്നെ ഞാൻ ലാസ്റ്റേ ചൊല്ലിക്കാൻ വിടുള്ളൂ. നിങ്ങളിപ്പോ ആദ്യം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു അൺമ്യൂട്ട് ചെയ്യുന്നു പറഞ്ഞേ. ഓക്കെ.
വത്സല ഗോപാല മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരാതഗുണാന്തര പുലിന്ദ പുൽകശ ആപീരചുംബായ വനാകസാദയഃ യേയന്യചാപാപയദുപാശ്രയാശ്രയാ ശുദ്ധന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗിരിജസുകുമാര മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരാണഗുണാന്തരകുലിന്ദ പുൽകസ ആഭീരശുംഭായ വനാഘസാദയഃ യേന്യേ ച പാപായദുപാശ്രയാശ്രയാഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിത ഉണ്ണികൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരാതപൂർണാന്ത്രപുളിന്ദ പുൽകശ ആഭീരശുംഭായ വനാകസാദയഃ യേനേ ച പാപാ യദുപാശ്രയാശ്രയാഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരാതഗുണാന്തര പുലിന്ദ പുൽകശ ആബീരശുംഭായ വനാകസാദയഃ യേയന്യ ച പാപായദുപാശ്രയാശ്രയഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഹരേ ഹരേ കൃഷ്ണ മാതാജി. മനീഷ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. കിരാതഗുണാത്ര കുളിന്ദ പുൽകശ ആഭീരശുംഭായ വനാകസാദയഃ യേനേ ച പാപായദുപാശ്രയാശ്രയാഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശ്രീരഞ്ജിനി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. കിരാതഹൂണാന്ദ്ര പുൽകശ ആഭീരശുംഭാ യവനാകസാദയഃ യേനേ ച പാപാ യദുപാശ്രയാശ്രയാഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഓം തത്സതി. ഹരി ഓം തത്സത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രമണി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ. മാതാജിയുടെ അൺമ്യൂട്ട് ചെയ്യാൻ വേണ്ടിട്ട് ഓപ്ഷൻ ആക്കിയിട്ടുണ്ട്. ചെയ്തോളൂ. ഹരേ കൃഷ്ണ. നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും. ഓക്കെ. ധനലക്ഷ്മി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരാതഗുണാന്ദ്ര പുളിന്ദ പുൽകശ ആഭീരശുംഭായ വനാകസാദയഃ യേനേ ച പാപാ യദുപാശ്രയാശ്രയാഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. നമുക്കിതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. കുറച്ച് വലിയൊരു ഭാവാർത്ഥമാണ്. ശ്രീ പ്രഭുപാദർ വളരെ വിശദമായിട്ട് ഓരോരോ ആളെ കുറിച്ചിട്ടും വിശദമാക്കി. കിരാത പുരാതന ഭാരതത്തിന്റെ ഒരു പ്രദേശം. പൂണ റഷ്യയുടെയും ജർമ്മനിയുടെയും ഒരു ഭാഗം. ആന്ധ്ര ദക്ഷിണേന്ത്യയിലെ ഒരു പ്രദേശം. പുളിന്ദ ഗ്രീക്കുകാർ. പുൽകശ മറ്റൊരു പ്രദേശം. ആബീര പുരാതന സിന്ധിയിലെ ഭാഗം. ശുംഭഹ മറ്റൊരു പ്രദേശം. യവനഹ തുർക്കികൾ. ഗസാദേഹ മംഗോളിയരുടെ രാജ്യം. അവ പോലും അന്യേ മറ്റുള്ളവ പാപഹ പാപകർമ്മങ്ങൾക്ക് വിധേയമായിരുന്നു. യത് ആരുടെ അപാശ്രയ ആശ്രയ ഭഗവത് ഭക്തരെ ആശ്രയിച്ച് ശുദ്ധ്യന്തി തൽക്ഷണം പവിത്രീകരിക്കപ്പെടുന്നു. തസ്മൈ അദ്ദേഹത്തെ പ്രഭവിഷ്ണവേ സർവശക്തനായ വിഷ്ണുവിനെ നമഃ ഞാൻ സാദരം പ്രണമിക്കുന്നു.
വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. കിരാതം, പൂണം, പുളിന്തം, പുൽക്കശം, ആബീരം, ശുംഭം, യവനം, ഗസം എന്നീ വംശജരും പാപകർമ്മങ്ങളിൽ ആസക്തരായ മറ്റുള്ളവർ പോലും ഭഗവാന്റെ പരമശക്തി ഹേതുവായി ഭഗവത് ഭക്തരെ അഭയം പ്രാപിക്കുന്നതിനാൽ പവിത്രീകരിക്കപ്പെടുന്നു. ആദരപൂർവമായ എന്റെ പ്രണാമം സ്വീകരിക്കണമെന്ന് അനന്തശക്തിമാനായ അദ്ദേഹത്തോട് ഞാൻ സവിനയം അഭ്യർത്ഥിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഓരോരോ വംശത്തെ കുറിച്ചിട്ടും ഓരോരോ രാജ്യത്തിലുള്ള വർഗത്തെ കുറിച്ചിട്ടും ഇവിടെ പ്രഭുപാദർ വളരെ വിശദമായിട്ട് പ്രതിപാദിക്കുന്നു അല്ലെ. എന്താണ് ഇവിടെ പറയുന്നത്? വിവർത്തനത്തില് ഇങ്ങനെയുള്ളവരൊക്കെ ഇത്ര തന്നെ പാപം ചെയ്തവരായാലും അവരൊക്കെ ഭഗവാന്റെ പരമശക്തി ഹേതുവായി ഭഗവത് ഭക്തരെ അഭയം പ്രാപിക്കുന്നതിനാൽ പവിത്രീകരിക്കപ്പെടുന്നു എന്ന് പറയുന്നു അല്ലെ. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെ ആശ്രയിക്കുകയാണെങ്കിൽ, അവരുടെ ശരണങ്ങളിൽ ആശ്രയം തേടുകയാണെങ്കിൽ, അവരുടെ ശിഷ്യത്വം സ്വീകരിക്കുകയാണെങ്കിൽ അവരൊക്കെ എല്ലാ പാപകർമ്മങ്ങളിൽ നിന്നും പവിത്രീകരിക്കപ്പെടുന്നതല്ലേ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യരായിട്ടുള്ള എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. റഷ്യയിലും ഇവിടെ പറയുന്ന റഷ്യ, മംഗോളിയ അല്ലെ, അങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളിലും പോയിട്ട് എന്തിനു പട്ടിമാംസം തിന്നുന്ന ഫിലിപ്പീൻസിൽ പോലും പോയിട്ടും അങ്ങനെയുള്ളവരെ, ചണ്ടാളന്മാരെ വരെ പട്ടിമാംസം തിന്നുന്നവരെ പോലും ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാക്കി മാറ്റിക്കുന്നുണ്ട്. നമുക്ക് ഭാവാർത്ഥം നോക്കാം. കിരാതം മഹാഭാരതത്തിലെ ഭീഷ്മപർവത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന പുരാതന ഭാരതവർഷത്തിലെ ഒരു പ്രദേശമാണ്. പൊതുവെ കിരാതന്മാർ ഭാരതത്തിലെ ആദിമ ജനവർഗമായി അറിയപ്പെടുന്നു. ഇന്ന് ബീഹാറിലെയും ഛോട്ടാനാഗ്പൂരിലെയും സന്തൽ പാർഗണർ കിരാതം എന്ന പുരാതന ഭൂവിഭാഗത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഹൂണം പൂർവ്വ ജർമ്മനിയിൽ വ്യാപിച്ചു കിടക്കുന്നത് റഷ്യയുടെ ഭാഗവുമായ ഭൂപ്രദേശമാണ് ഹൂണം. ഇവിടുത്തെ ഒരു ജാതി പ്രാകൃത ഗിരിവർഗക്കാർ ഹൂണന്മാരെന്നറിയപ്പെടുന്നു. ആന്ധ്ര മഹാഭാരതത്തിലെ ഭീഷ്മപർവത്തിൽ പ്രസ്താവിച്ചിരിക്കുന്ന ദക്ഷിണ ഭാരതത്തിലെ ഒരു ഭൂപ്രദേശം. അതേ പേരിൽ ഇത് ഇപ്പോഴും നിലനിൽക്കുന്നു. നമുക്കറിയാം ആന്ധ്രാപ്രദേശ് അല്ലെ. പുളിന്തം മഹാഭാരതം ആദിപർവത്തിൽ 174-38 ഇതേക്കുറിച്ച് പ്രസ്താവിച്ചിരിക്കുന്നു. ഈ ഭൂപ്രദേശത്തിൽ അധിവസിച്ചിരുന്നവർ പുളിന്തർ എന്നറിയപ്പെടുന്നു. ഈ പ്രദേശം ഭീമനും സഹദേവനും കീഴടക്കിയിരുന്നു. ഗ്രീക്കുകാർ പുളിന്തർ എന്നറിയപ്പെടുന്നുവെന്നും അവൈദിക വംശപാരമ്പര്യമുള്ള ലോകത്തിന്റെ ഈ ഭാഗം ഭുവനം ഭരിക്കുമെന്നും മഹാഭാരതത്തിലെ വനപർവത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഭാരതവർഷത്തിലെ ഒരു ഭൂപ്രദേശമായിരുന്നു ഈ പുളിന്തവും. ഇവിടെ അധിവസിച്ചിരുന്നവരെ പുളിന്തരെ ക്ഷത്രിയ രാജാക്കന്മാർക്ക് മധ്യേ ഗണീകരിച്ചിരുന്നു. എന്നാൽ പിന്നീട് ബ്രാഹ്മണീയ സംസ്കാരത്തെ ത്യജിക്കുകയാൽ അവർ മ്ലേച്ഛർ എന്നറിയപ്പെടുന്നു. ഇസ്ലാമിക സംസ്കാരത്തെ പിന്തുടരാത്തവരെ കാഫിർ എന്ന് മുഹമ്മദിയർ വിളിക്കുന്നത് പോലെയും ക്രിസ്ത്യൻ സംസ്കാരത്തെ അനുവർത്തിക്കാത്തവരെ ഹീതന്മാർ എന്ന് ക്രിസ്ത്യാനികൾ വിളിക്കുന്നത് പോലെയുമാണിത്. ഇത് ബ്രാഹ്മണീയ സംസ്കാരം പിന്തുടരാതെ കൊണ്ട് അവരെ ത്യജിച്ചതുകൊണ്ട് അവരെ മ്ലേച്ഛർ എന്ന് അറിയപ്പെടുന്നു എന്ന് പറഞ്ഞു. പിന്നീട് ആബീരം എന്നതിനെ കുറിച്ചിട്ട് വിവരിക്കുന്നു. മഹാഭാരതം സഭാപർവ്വതത്തിലും ഭീഷ്മപർവ്വതത്തിലും ഈ പേരിനെ കുറിച്ചുള്ള പരാമർശമുണ്ട്. സിന്ധിയിൽ സരസ്വതി നദിയുടെ തീരത്ത് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നതായി പറയപ്പെടുന്നു. ആധുനിക സിന്ധ്യ ഭൂപ്രദേശം പണ്ട് അറേബ്യൻ സമുദ്രത്തിന്റെ മറുഭാഗത്ത് വ്യാപിച്ചു കിടന്നിരുന്നു. ആ ഭൂപ്രദേശത്ത് വസിച്ചിരുന്നവരെല്ലാം ആബീരർ എന്ന് അറിയപ്പെട്ടിരുന്നു. അവർ മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണത്തിന് കീഴിലായിരുന്നു. ലോകത്തിന്റെ ഈ ഭാഗത്തിലെ മ്ലേച്ഛന്മാർ ഭാരതം ഭരിക്കുമെന്ന് മാർക്കണ്ഡേയ പുരാണത്തിൽ പ്രതിപാദിച്ചിരുന്നു. പുളിന്തരുടെ കാര്യത്തിൽ എന്ന പോലെ പിന്നീട് ഇത് സത്യമാണെന്ന് തെളിയുകയും ചെയ്തു. പുളിന്തർക്ക് വേണ്ടി മഹാനായ അലക്സാണ്ടറും ആബീരർക്ക് വേണ്ടി മുഹമ്മദ് ഖുറിയും ഭാരതം കീഴടക്കി. ആബീരർ പണ്ട് കാലത്ത് ബ്രാഹ്മണീയ സംസ്കാരത്തിൽ അധിഷ്ഠിതരായ ക്ഷത്രിയരായിരുന്നുവെങ്കിലും അവർ ബന്ധം ഉപേക്ഷിച്ചു. പരശുരാമനെ ഭയന്നിരുന്ന ക്ഷത്രിയന്മാർ ചൗജസിയൻ മലപ്രദേശങ്ങളിൽ ഒളിച്ചു കഴിഞ്ഞിരുന്നു. പിന്നീട് അവർ ആബീരരായും അവർ അധിവസിച്ചിരുന്ന പ്രദേശം ആബീരദേശം എന്നും അറിയപ്പെടുന്നു. ശുംബർ അഥവാ കങ്കർ മഹാഭാരതത്തിൽ സൂചിപ്പിച്ചിരുന്ന കങ്ക രാജ്യത്ത് വസിക്കുന്നവരാണ്. യവനർ മഹാരാജാവ് യയാതിയുടെ പുത്രന്മാരിൽ ഒരുവനും തുർക്കിയുടെ ഭരണാധികാരിയുമായിരുന്നു യവനൻ. മഹാരാജാവ് യവനന്റെ വംശജരാകിയാൽ തുർക്കികൾ യവനരാകുന്നു. യവനൻ ക്ഷത്രിയനാകിയാൽ തുർക്കികൾ ക്ഷത്രിയരായിരുന്നു. എന്നാൽ പിന്നീട് വേദസംസ്കാരത്തെ ഉപേക്ഷിച്ച് അവർ മ്ലേച്ഛര യവനർ ആയിത്തീർന്നു. മഹാഭാരതം ആദിപർവം 85-34 യവനരെ കുറിച്ചുള്ള വിവരണമുണ്ട്. മറ്റൊരു രാജകുമാരൻ തുർവസുവും യവനായി അറിയപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ രാജ്യം പഞ്ചപാണ്ഡവരിൽ ഒരുവനായ സഹദേവൻ കീഴടക്കി. കുരുക്ഷേത്ര യുദ്ധത്തിൽ കർണന്റെ സമ്മർദ്ദം മൂലം പശ്ചിമദിക്കിലെ യവനന്മാർ ദുര്യോധനോടൊപ്പം ചേർന്നു. ഈ യവനരും ഭാരതം കീഴടക്കുമെന്ന് മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. മാത്രമല്ല അത് സത്യമാണെന്ന് തെളിയുകയും ചെയ്തു. ഗസം മഹാഭാരതത്തിൽ ദ്രോണപർവത്തിൽ ഗസദേശത്തെ കുറിച്ച് പരാമർശമുണ്ട്. മേൽചുണ്ടിൽ രോമ വളർച്ച മുരടിച്ച മീശയുള്ളവരെ പൊതുവെ ഗസർ എന്ന് വിളിക്കുന്നു. ആ നിലയ്ക്ക് മംഗോളിയർ, ചൈനക്കാർ,
അതുപോലെ ലക്ഷണങ്ങളുള്ള മറ്റുള്ളവരെല്ലാം ഗസറാകുന്നു. മുകളിൽ പ്രസ്താവിച്ച ഐതിഹാസിക നാമങ്ങളൊക്കെയും ലോകത്തിന്റെ നാനാദേശങ്ങളാണ്. കർമ്മങ്ങളിൽ സർവ്വതാ ഏർപ്പെട്ടിരുന്നവർക്ക് പോലും ഭഗവത് ഭക്തരെ ശരണം പ്രാപിക്കുന്ന വശം സർവ്വ സദാചാര മൂല്യങ്ങളും ഉൾക്കൊള്ളുന്ന മനുഷ്യരെന്ന പദവിയിലേക്ക് തിരുത്താവുന്നവരാകാം. പ്രബല ഭഗവത് ഭക്തരായ യേശുദേവനും മുഹമ്മദ് നബിയും ഭൂമിയിൽ ഭഗവാന് വേണ്ടി വിസ്മയാവഹമായ സേവനങ്ങൾ ചെയ്തു. അവരൊക്കെ പ്രവാചകന്മാരാണ് അല്ലെ. നാസ്തിക സംസ്കാരം നയിക്കുന്ന ലോകത്തിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് പ്രകാരം ഈ സന്ദർഭത്തിൽ ലോകത്തിന്റെ നേതൃത്വം ഭഗവത് ഭക്തരിൽ നിക്ഷിപ്തമാക്കിയാൽ, അതായത് അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതി എന്ന നാമത്തിലും ശൈലിയിലും നേരത്തെ തന്നെ സ്ഥാപിതമായതും ലോകം മുഴുവൻ വ്യാപിച്ചിട്ടുള്ളതുമായ സംഘടനയെ ചുമതലപ്പെടുത്തുന്ന വശം സർവശക്തനായ ഭഗവാന്റെ കൃപയാൽ ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ ഹൃദയങ്ങളിൽ പൂർണ്ണമായ മാറ്റം വരുത്തുവാൻ സാധ്യമാകും. എന്തെന്നാൽ സാമാന്യ ജനങ്ങളുടെ പൊടിപിടിച്ച മനസ്സുകളെ പരിശുദ്ധമാക്കിക്കൊണ്ട് അത്തരമൊരു മാറ്റം പ്രാബല്യത്തിലാക്കാൻ സർവദാ സമർത്ഥരായ പ്രാമാണികർ ഭഗവത് ഭക്തരാണ് എന്ന് ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ പാഠാന്തരത്തിൽ കാണപ്പെടുന്നതായി തോന്നുന്നു. ശുദ്ധ ഭഗവത് ഭക്തർക്ക് രാഷ്ട്രീയ നേതൃത്വത്തിലോ നയതന്ത്രപരമായ സമന്വയത്തിലോ താല്പര്യമില്ലാതിനാൽ ലോകത്തിലെ രാഷ്ട്രീയ നേതാക്കൾ അവരുടേതായ പദവിയിൽ തുടരട്ടെ. രാഷ്ട്രീയ പ്രചരണങ്ങളുടെ സ്വാധീന വലയത്തിൽ അകപ്പെട്ട് സാമാന്യ ജനങ്ങൾക്ക് മാർഗഭ്രംശം സംഭവിക്കാതെയും പരമമായ നാശത്തിലേക്ക് നയിക്കുന്ന സംസ്കാരത്തെ അഥവാ ആത്യന്തികമായ ശിക്ഷ വിധിക്കപ്പെട്ട സംസ്കാരത്തെ അനുവർത്തിച്ച് വിലപ്പെട്ട മനുഷ്യജീവിതം പാഴാക്കാതെയും നോക്കുന്നതിൽ മാത്രമാണ് ഭക്തർക്ക് താല്പര്യം. ആകയാൽ രാഷ്ട്രീയ നേതാക്കൾ ഭക്തരുടെ സതുപദേശത്താൽ നയിക്കപ്പെടണം. അങ്ങനെയാകുന്ന വശം ശ്രീ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിച്ച പോലെ ഭക്തരുടെ പവിത്രീകരിക്കുന്ന പ്രചാരണ പദ്ധതി മുഖേന ലോകാവസ്ഥയ്ക്ക് നിശ്ചയമായും മഹത്തായ മാറ്റം സംഭവിക്കും. ആകയാലാണ് ശ്രീ ശുകദേവ ഗോസ്വാമി യത് കീർത്തനം എന്ന പദത്തെ വിവദിച്ചുകൊണ്ട് പ്രാർത്ഥന ആരംഭിച്ചത്. ഭഗവാന്റെ പരിശുദ്ധ നാമത്തെ പ്രകീർത്തിക്കുന്നത് കൊണ്ട് മാത്രം വിസ്മയാവഹമായ മാറ്റം ഹൃദയത്തിൽ ഉണ്ടാക്കാൻ കഴിയുമെന്നതിനാലാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവും അത് ഉപദേശിച്ചത്. അതിലൂടെ രാജ്യതന്ത്രജ്ഞന്മാരാൽ സൃഷ്ടിക്കപ്പെട്ട രാഷ്ട്രങ്ങൾക്ക് മധ്യേയുള്ള എല്ലാ തെറ്റിദ്ധാരണകളും ഉടനടി ഇല്ലാതാക്കപ്പെടും. തെറ്റിദ്ധാരണയുടെ അഗ്നി ഇല്ലാതാകുന്നതോടെ മറ്റു നേട്ടങ്ങൾ അനുഗമിക്കും. ഈ പുസ്തകത്താളുകളിൽ നാം നിരവധി തവണ ഉദ്ബോധിപ്പിച്ച പോലെ നമ്മുടെ പ്രാപ്യസ്ഥാനം സ്വഭവനം അഥവാ ഭഗവത് ധാമമാണ്. വൈഷ്ണവനിഷ്ഠ എന്ന് പൊതുവെ അറിയപ്പെടുന്ന ഭക്തിനിഷ്ഠ അനുസരിച്ച് ഈശ്വരാവബോധത്തെ സംബന്ധിക്കുന്ന കാര്യത്തിൽ ആരുടെയും ആത്മീയ മുന്നേറ്റത്തിന് വിഘ്നം വരുത്തുന്ന പ്രതിബന്ധങ്ങളൊന്നും തന്നെ ഇല്ല. മുകളിൽ പ്രസ്താവിച്ച കിരാതൻ മുതലായവരെ പോലും വൈഷ്ണവനാക്കി പരിവർത്തിപ്പിക്കുവാൻ തക്ക ശക്തിയുള്ളവനാണ് വൈഷ്ണവൻ. ഭഗവത് ഭക്തനായി തീരുന്നത് വൈശ്യർക്കോ ശൂദ്രർക്കോ സ്ത്രീകൾക്കോ അല്ലെങ്കിൽ അധമകുലത്തിൽ പിറന്നവർക്കോ പോലും വിഘാതങ്ങളൊന്നും തന്നെയില്ലെന്ന് ഭഗവത്ഗീത 9:32 ഭഗവാൻ സ്വയം അരുളി ചെയ്തിരിക്കുന്നു. അപ്രകാരം ഭഗവത് ഭക്തനായി തീരുന്നതിലൂടെ ഏവരും സ്വഭവനത്തിലേക്ക് ഭഗവാന്റെ അടുത്തേക്ക് മടങ്ങിച്ചെല്ലാൻ സർവദാ യോഗ്യനായി തീരുന്നു. അതിന് ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയ ശാസ്ത്രത്തിൽ അഥവാ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം എന്നീ ഗ്രന്ഥങ്ങളിൽ പരിപൂർണ ജ്ഞാനമുള്ള ഒരു പരിശുദ്ധ ഭക്തനെ അഭയം പ്രാപിക്കുകയാണ് ഒരുവന് ആവശ്യം വേണ്ടുന്ന ഏക യോഗ്യത. കൃഷ്ണശാസ്ത്രത്തിൽ സുജ്ഞാതനായി തീരുന്ന ലോകത്തിന്റെ ഏതു ഭാഗത്തുമുള്ള ഏതൊരാളും പരിശുദ്ധ ഭഗവത് ഭക്തനായി തീരുന്നു. മാത്രവുമല്ല, അയാൾ സാമാന്യ ജനങ്ങളുടെ ആത്മീയ ഗുരുവായി തീരുകയും അയാൾക്ക് അവരെ ഹൃദയ ശുദ്ധീകരണത്തിലൂടെ വീണ്ടെടുക്കുവാനുള്ള അനുവാദമുണ്ടായിരിക്കുകയും ചെയ്യുന്നു. മഹാപാപിയായ ഒരുവൻ പോലും ഒരു പരിശുദ്ധ ഭക്തനുമായി വിധിപ്രകാരമുള്ള സമ്പർക്കത്തിലൂടെ ജഡിതിയിൽ പരിശുദ്ധനായി തീരാൻ കഴിയും. ആകയാൽ ഒരു വൈഷ്ണവന് ജാതി മത ഭേദമന്യേ ലോകത്തിന്റെ ഏതു ഭാഗത്തു നിന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി ആത്മാർത്ഥ ശിഷ്യനെ സ്വീകരിക്കുവാനും യമനിയമങ്ങളാൽ ബ്രാഹ്മണീയ സംസ്കാരത്തിന് അതീതനായ ഒരു ശുദ്ധ വൈഷ്ണവൻ എന്ന പദവിയിലേക്ക് അവനെ ഉയർത്തുവാനും കഴിയും. സമ്പ്രദായത്തിന്റെ അനുകർത്താക്കൾ എന്ന് വിശേഷിപ്പിക്കുന്നവരുടെ മധ്യേ പോലും വർണ്ണവ്യവസ്ഥിതി അഥവാ വർണ്ണാശ്രമധർമ്മം വ്യവസ്ഥിതമേയല്ല. മാത്രവുമല്ല, സാമൂഹികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ വിപ്ലവത്തിന്റെ ഈ കാലത്ത് വ്യവസ്ഥാപിത ചട്ടവട്ടങ്ങളുടെ ആചരണങ്ങളെ പുനഃസ്ഥാപിക്കുക സാധ്യമല്ല തന്നെ. ഒരു രാജ്യത്തിന്റെ വിശേഷകമായ ആചാരത്തിന്റെ പരാമർശനം കൂടാതെ
ഒരുവനെ ആത്മീയമായി വൈഷ്ണവ നിഷ്ഠയിലേക്ക് സ്വീകരിക്കുന്നു. അവിടെ ആത്മജ്ഞാനപരമായ പ്രവർത്തന പദ്ധതിക്ക് വിഘാതമായി ഒന്നും തന്നെയില്ല. ആകയാൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ആദേശപ്രകാരം അതീന്ദ്രിയ നിഷ്ഠ കൈക്കൊള്ളുവാൻ താല്പര്യമുള്ള എല്ലാ വ്യക്തികളെയും വീണ്ടെടുത്തുകൊണ്ട് ശ്രീമദ് ഭാഗവതം അല്ലെങ്കിൽ ഭഗവത്ഗീത ആരാധനയെ ലോകം മുഴുവൻ പ്രഭാഷിക്കുവാൻ കഴിയണം. ഭക്തരുടെ അത്തരം സാംസ്കാരികമായ പ്രചാരക പദ്ധതി രാജ്യത്തിന്റെ ആചാരരീതിയെ സംബന്ധിക്കുന്ന യാതൊരുവിധ പക്ഷപാതവുമില്ലാത്ത യുക്തിയുക്തരും ജിജ്ഞാസുക്കളുമായ എല്ലാ വ്യക്തികളാലും നിശ്ചയമായും അംഗീകരിക്കപ്പെടും. ക്ഷേത്രത്തിലെ ഭഗവത് ദിവ്യ പ്രകൃതിയെ ഒരു വിഗ്രഹമായി പ്രതിമയായി വൈഷ്ണവൻ ഒരിക്കലും ചിന്തിക്കാത്തതുപോലെ ജന്മാവകാശത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വേറൊരു വൈഷ്ണവനെ വൈഷ്ണവർ ഒരിക്കലും അംഗീകരിക്കുകയില്ല. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സന്ദേഹങ്ങളും ദൂരീകരിക്കുവാനായി ശ്രീ ശുകദേവ ഗോസ്വാമി സർവശക്തനായ ഭഗവാന്റെ അനുഗ്രഹാശിസുകളെ ആവാഹിച്ചു. സർവദാ പ്രാർത്ഥനാരൂപത്തിൽ അഭിസംബോധന ചെയ്തു. പ്രഭ വിഷ്ണവേ നമഃ. ഈ ശ്ലോകത്തിൽ പറയുന്നു അല്ലെ, ക്ഷേത്രത്തിലെ ആരാധനീയമായ വിഗ്രഹത്തെ പോലെയുള്ള ഭഗവാന്റെ രൂപം അർച്ചന എന്ന ഭക്തിയുത സേവന പ്രവർത്തനങ്ങളിലൂടെ ഭക്തന്റെ വിനീതമായ സേവനം സർവശക്തനായ ഭഗവാൻ സ്വീകരിക്കുന്നതിനാലാണ്. അതുപോലെ ഭഗവത് സേവനത്തിനായി സ്വയം സമർപ്പിക്കുകയും യോഗ്യനായ ഒരു വൈഷ്ണവനാൽ പരിശീലിപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഒരു ശുദ്ധ വൈഷ്ണവന്റെ ശരീരം ഉടനടി അതീന്ദ്രിയമായി മാറുന്നു. ഈ സന്ദർഭത്തിൽ വൈഷ്ണവ ശാസനങ്ങളെ സംബന്ധിക്കുന്ന അനുശാസനം ഇപ്രകാരമാകുന്നു. അർച്ചേ വിഷ്ണു ശിലാദിർ ഗുരുഷു നരമതിർ വൈഷ്ണവേര ജാതി ബുദ്ധി ശ്രീ വിഷ്ണോർ നാംനി ശബ്ദേ സാമാന്യ ബുദ്ധി മുതലായവ. അർച്ചേ വിഷ്ണു ശിലാദിർ ഗുരുഷു നരമതിർ വൈഷ്ണവേ ജാതി ബുദ്ധി ശ്രീ വിഷ്ണോർ നാംനി ശബ്ദ സാമാന്യ ബുദ്ധി മുതലായവ. ക്ഷേത്രത്തിൽ ആരാധിക്കപ്പെടുന്ന ഭഗവത് ദൈവതത്തെ വെറും പ്രതിമയായോ അധികാരപ്പെടുത്തപ്പെട്ട ആത്മീയ ഗുരുവിനെ ഒരു സാധാരണ വ്യക്തിയായോ ഒരുവൻ കരുതാൻ പാടില്ല. മാത്രമല്ല ഒരു പരിശുദ്ധ വൈഷ്ണവൻ ഒരു പ്രത്യേക ജാതിയിൽ അഥവാ വർണ്ണത്തിൽ ഉൾപ്പെട്ടവനായിരിക്കണമെന്നുമൊക്കെ ഒരുവൻ ചിന്തിക്കരുത്. പത്മപുരാണത്തില് പറയുന്നതാണ്. ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ എന്താണ്, നരകത്തിൽ എത്തിച്ചേരും ആ വ്യക്തി പറയുന്നു. ക്ഷേത്രത്തിലെ വിഗ്രഹം ഒരിക്കലും ഒരു പ്രതിമയല്ല അല്ലെ. പ്രതിമാനഹീതു സാക്ഷാൽ ബ്രജേന്ദ്രനന്ദൻ ഭഗവാൻ സ്വയം അർച്ചാ വിഗ്രഹമായിട്ട് അവതരിച്ചിട്ടുള്ളതാണ് അല്ലെ. നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ അതീന്ദ്രിയ രൂപം ദർശിക്കുവാനുള്ള കഴിവില്ല അല്ലെ. അതുകൊണ്ട് തന്നെ ഭഗവാൻ അർച്ചാമൂർത്തിയായിട്ട് നമുക്ക് എന്തൊക്കെ വസ്തുക്കളാണോ കാണാൻ സാധിക്കുന്നത് ആ വസ്തുക്കളിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു അല്ലെ. നമുക്ക് ഭഗവാന്റെ സച്ചിദാനന്ദമയമായിട്ടുള്ള രൂപം ആ രൂപം കാണുക എന്നുള്ളത് സാധ്യമല്ല. നമ്മുടെ അപൂർണമായ ഇന്ദ്രിയങ്ങൾ അല്ലെ, അതുകൊണ്ട് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ നമുക്ക് കാണാൻ സാധ്യമായിട്ടുള്ള വസ്തുക്കൾ ഭഗവാൻ അവതരിച്ചിരിക്കുന്നു അർച്ചാമൂർത്തിയായിട്ട്. അതാണ് ദാരുബ്രഹ്മനായിട്ടോ മരത്തിലോ അല്ലെങ്കിൽ ശിലയിലോ അല്ലെ മറ്റുള്ള ലോഹങ്ങളിലോ അങ്ങനെയൊക്കെ ഭഗവാൻ അവതരിച്ചിരിക്കുന്നു അല്ലെ. അതുകൊണ്ട് തന്നെ ഭഗവത് വിഗ്രഹത്തെ ഒരിക്കലും ഒരു പ്രതിമയായിട്ട് കരുതരുത് അല്ലെ. അങ്ങനെ ചെയ്യുന്നവര് നരകത്തിൽ എത്തിച്ചേരുമെന്ന് നമ്മൾ ധാരാളം ഉദാഹരണങ്ങൾ കണ്ടു അല്ലെ. സാക്ഷി ഗോപാലായിട്ട് ഭഗവാൻ വൃന്ദാവനത്തിൽ നിന്നും നടന്നു പോവുകയുണ്ടായി ജഗന്നാഥപുരിയിലേക്ക് അല്ലെ. ഇവിടെ ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാൻ കനകദാസിന് വേണ്ടിയിട്ട് അവിടെ അഷ്ടബന്ധ കലശമൊക്കെ ആയിട്ട് ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന അവിടെ നിന്നും ഭഗവാൻ പുറംതിരിഞ്ഞ് നിൽക്കുകയുണ്ട്. ധാരാളം ഉദാഹരണങ്ങൾ നമുക്കറിയാം ഭഗവാൻ അല്ലെ. ഇപ്പൊ ഭഗവാൻ എന്ന് പറയുന്നത് അർച്ചാമൂർത്തി എന്ന് പറയുന്നത് സാക്ഷാൽ ബ്രജേന്ദ്രനന്ദൻ തന്നെയാണ് അല്ലെ. ആ വൃന്ദാവനത്തിലെ അതേ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് അർച്ചാമൂർത്തിയായിട്ട് നമ്മുടെ മുന്നിൽ അവതരിച്ചിട്ടുള്ളത്, ക്ഷേത്രത്തിലായാലും വീടുകളിലായാലും ഒക്കെ. അപ്പൊ അതുകൊണ്ട് അത് വെറും ഒരു പ്രതിമയാണെന്ന് കരുതരുത് നമ്മൾ. അതുപോലെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാര് ഗുരുക്കന്മാര് അവര് ഭഗവാന്റെ പ്രതിനിധിയാണ്. അവരൊരിക്കലും ഇവിടെ ഈ ഭൗതിക ലോകത്തിലുള്ള സാധാരണ വ്യക്തിയല്ല അല്ലെ. നമ്മുടെ ആ പരമ്പരയിലുള്ളവരെ നോക്കിയാൽ തന്നെയും ശ്രീല പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ്, അദ്ദേഹം മഞ്ചരിയാണ്. അദ്ദേഹത്തിന്റെ ഗുരു ഗൗരകിശോരദാസ് ബാബാജി, ഭക്തി വിനോദ് ഠാക്കൂർ. അങ്ങനെ നോക്കിയാൽ ആ പരമ്പരയിലുള്ളവരൊക്കെ ഭഗവാന്റെ നിത്യലയിലുള്ള രാധാകൃഷ്ണന്മാർക്ക് സേവനങ്ങൾ ചെയ്യുന്ന, അഷ്ടസഖിമാർക്ക് സേവനങ്ങൾ ചെയ്യുന്ന മഞ്ചരിമാരാണ്. അപ്പൊ അവരൊന്നും ഈ ഭൗതിക ലോകത്തിലെ നമ്മളെ പോലുള്ള ബദ്ധജീവാത്മാക്കളല്ല, അവരൊക്കെ ഭഗവാന്റെ പ്രതിനിധികളാണ്. നമ്മളെ പോലുള്ള ബദ്ധജീവാത്മാക്കളെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാനായിട്ട്, ഭഗവത് സന്ദേശങ്ങൾ എല്ലാവരിലും വിതരണം ചെയ്യാനായിട്ട്, പ്രചരിപ്പിക്കുവാനായിട്ട് ഭഗവാൻ തന്നെ അയച്ചിട്ടുള്ള ഭഗവത് പ്രതിനിധികളാണ്. അതുകൊണ്ട് അവരെ ഒരിക്കലും ഒരു സാധാരണ മനുഷ്യനായിട്ട് കരുതരുത് എന്ന് പറയുന്നു. അർച്ചേ വിഷ്ണു ശിലാദീർ ഗുരുഷു നരമതിർ. ഗുരുവിനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് ഒരിക്കലും കരുതരുത്. വൈഷ്ണവേ ജാതി ബുദ്ധി.
വൈഷ്ണവർ അല്ലെ. പ്രഭുപാദര് ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് എല്ലാ എന്താ പറയാ സമുദായത്തിൽപ്പെട്ടയും എല്ലാ ജാതിയിൽപ്പെട്ടയും എല്ലാവരെയും ഒരു ഒറ്റ വീട്ടിലേക്ക് എത്തിക്കുകയുണ്ടായി. കൃഷ്ണാബോധ പ്രസ്ഥാനം എന്ന് പറയുന്ന ഈ വലിയൊരു ഭവനത്തിൽ എല്ലാവരെയും അംഗങ്ങളാക്കുകയും ഒരിക്കലും കറുത്തവനെന്നോ വെളുത്തവനെന്നോ അല്ലെ. നമുക്ക് ഇസ്കോണിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും, വൃന്ദാവനത്തിലും മായാപൂരിലൊക്കെ പോയാൽ അവിടെ ആഫ്രിക്കയിൽ നിന്ന കറുത്ത വർഗത്തിലുള്ള അമേരിക്കയിലുള്ള വെളുത്ത വർഗം, എന്നാൽ അവരൊരിക്കലും തൊലിയുടെ വ്യത്യാസത്തിലോ ഒരിക്കലും വേർതിരിവ് കാണിക്കുന്നില്ല. അവരെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നിട്ട് ഭഗവാന്റെ കീർത്തനങ്ങൾ ചെയ്യുന്നു, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നു. അതുകൊണ്ട് ഒരിക്കലും ഒരു വൈഷ്ണവനെ ജാതിയോ അല്ലെ മറ്റുള്ളതോ അങ്ങനെ ജാതി ബുദ്ധി പാടില്ല എന്ന് പറയുന്നു. ഹരിദാസ് ഠാക്കൂർ അല്ലെ ഒരു അധമകുലത്തിലാണ് ജനിച്ചത്, എങ്കിലും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അദ്വൈത ആചാര്യർ പിതൃക്കൾക്കുള്ള പൂജ ചെയ്തു കഴിഞ്ഞാൽ ആദ്യത്തെ അതിന്റെ ഭാഗം ഒരു ഉത്തമനായിട്ടുള്ള ബ്രാഹ്മണന് കൊടുക്കണമെന്നാണ്. എന്നാൽ അദ്വൈത ആചാര്യർ ഹരിദാസ് ഠാക്കൂറിന് കൊടുത്തിട്ട് പറയുന്നു, 1000 ബ്രാഹ്മണർക്ക് നൽകിയതിനേക്കാളും മഹത്തരമാണ് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിട്ടുള്ള ഹരിദാസ് ഠാക്കൂറിന് നൽകിയാൽ എന്ന് പറയും. ഹരിദാസ് ഠാക്കൂർ ആരാണെന്ന് നമുക്കറിയാം അല്ലെ. സാക്ഷാൽ ബ്രഹ്മാവ് തന്നെയാണ്. ബ്രഹ്മവിമോഹന ലീലക്ക് ശേഷം എനിക്ക് ഇങ്ങനെ ഒരു ഇത്രയും ഉയർന്ന പദവി വേണ്ട, എനിക്കൊരു അധമകുലത്തിൽ ജനിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അത് പ്രകാരം ഭഗവാൻ അനുഗ്രഹിക്കുക. ആ പ്രകാരം ഭഗവാന്റെ പരിശുദ്ധ നാമം ഒരു ദിവസം 3 ലക്ഷം തവണ ജപിക്കുകയുണ്ടായി അല്ലെ. ഹരിദാസ് ഠാക്കൂർ അത്രയും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വൈഷ്ണവരെ ജാതി ബുദ്ധി, വൈഷ്ണവരിലെ ഇന്ന ജാതിയിലുള്ളതാണോ ഇന്ന വർഗത്തിലുള്ളതാണോ ഇന്ന നിറത്തിലുള്ളതാണോ അതൊന്നും ഒരിക്കലും വേർതിരിവ് പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നരകത്തിലെത്തുമെന്ന് പത്മപുരാണത്തിൽ പറയുന്നു. നിഗമനം എന്തെന്നാൽ ഭഗവാൻ സർവശക്തനാകിയാൽ വ്യക്തിഗതമായി അല്ലെങ്കിൽ ആത്മീയ ഗുരുവെന്ന അദ്ദേഹത്തിന്റെ നിർവ്യാജമായ ആവിഷ്കരണത്തിലൂടെ ഏത് പരിസ്ഥിതിയിലും ലോകത്തിന്റെ ഏതു ഭാഗത്തുള്ള ഏതൊരാളെയും അദ്ദേഹത്തിന് സ്വീകരിക്കുവാൻ കഴിയും. വർണ്ണാശ്രമികളല്ലാത്ത മറ്റു സമുദായങ്ങളിലുള്ള നിരവധി ഭക്തന്മാരെ ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല ഒരു ജാതിയിലും ഒരു മതത്തിലും അല്ലെങ്കിൽ ഒരു സാമൂഹ്യ ജീവിത വ്യവസ്ഥയിലും താൻ ഉൾപ്പെടുന്നില്ലെന്നും, എന്നാൽ വൃന്ദാവനത്തിലെ കന്യകമാരെ സംരക്ഷിക്കുന്ന ഭഗവാന്റെ സേവകന്റെ ശാശ്വത സേവകനാണ് താനെന്നും നമ്മെ പഠിപ്പിക്കാനായി അദ്ദേഹം സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്തു. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗം പദ്ധതി അതാകുന്നു അല്ലെ. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഗോപി ഭർത്തൃപദ കമലയോർ ദാസദാസാനുദാസ അല്ലെ. നമ്മള് ഭഗവാന്റെ പരിശുദ്ധ ഭക്തരായിട്ടുള്ള ഗോപികമാരുടെ സേവകന്മാരാണ്. ഇപ്പൊ ഭഗവാൻ തന്നെ പറയുന്നു അല്ലെ, എന്റെ ഭക്തൻ എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം അല്ലെ, എന്റെ ഭക്തൻ നേരിട്ടുള്ള ഭക്തൻ എന്നതിനേക്കാളും എന്ന് പറയും. ഇവിടെ പറയുന്നു ശ്രീ ചൈതന്യ മഹാപ്രഭു അല്ലെ ധാരാളം ഭക്തരെ സ്വീകരിച്ചിട്ടുണ്ട്. ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്, സാക്ഷാൽ ജഗന്നാഥൻ തന്നെയാണ് അല്ലെ. എന്നാൽ ആ ജഗന്നാഥപുരിയിൽ ജഗന്നാഥ ഭഗവാന് നിവേദിച്ചിട്ടുള്ള ആ മഹാപ്രസാദം ജഗന്നാഥ ഭഗവാൻ തന്നെയായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയായിട്ടുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വയം എടുത്തുകൊണ്ട് വന്നിട്ട് അത് ഹരിദാസ് ഠാക്കൂറിന് ദിവസവും നൽകുമായിരുന്നു. ഹരിദാസ് ഠാക്കൂർ എന്താ പറയാ ആ സ്മാർത്ഥ ബ്രാഹ്മണരുടെ അവരൊരിക്കലും അങ്ങനെയുള്ള ആ ഹിന്ദുക്കൾക്കൊന്നും പ്രവേശനം ഉണ്ടായിരുന്നില്ല ക്ഷേത്രത്തിൽ. എന്നാൽ ഭഗവാൻ നേരിട്ട് ആ ജഗന്നാഥ ഭഗവാന്റെ പ്രസാദം ഹരിദാസ് ഠാക്കൂറിന്റെ ആ കുടിലിൽ എല്ലാ ദിവസവും എത്തിച്ചിരുന്നു, ആശ്രമത്തിൽ എല്ലാ ദിവസവും കൊണ്ടുവന്ന് കൊടുത്തിരുന്നു സ്വയം ഭഗവാൻ തന്നെ അല്ലെ. ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടവരാണ് ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാര് വൈഷ്ണവര്. അപ്പൊ അവരിൽ ഒരിക്കലും ജാതി ബുദ്ധി പാടില്ല എന്ന് പറയും. ശ്രീല പ്രഭുപാദര് അതുപോലെ തന്നെയാണ്. ധാരാളം ആൾക്കാർ ആര് തന്നെ ആയിക്കോട്ടെ അവരെയൊക്കെ പ്രഭുപാദരെ സ്വീകരിക്കുകയുണ്ടായി. മദ്യവും മയക്കുമരുന്നും മറ്റുള്ള കുത്തഴിഞ്ഞ ജീവിതമൊക്കെ നയിച്ചിരുന്നവരാണ് ഹിപ്പികൾ അല്ലെ. ഒരു വിഭാഗം സമൂഹം വെറുക്കപ്പെട്ടിട്ട് എന്താ പറയാ ആരും ശ്രദ്ധിക്കാതെ അങ്ങനെ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്നവരാണ് ഹിപ്പികൾ. 15ഉം 16ഉം 20ഉം ഒക്കെ പ്രായമുള്ള യുവാക്കള്. അപ്പൊ അവര് അങ്ങനെ ആ മയക്കുമരുന്നിനും മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് അങ്ങനെ ജീവിക്കുന്ന അവരെയാണ് പ്രഭുപാദർ ആദ്യം മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ. ഒരു കുറച്ച് അല്പം ഭക്തിയുള്ള ഒരാളെ ഭക്തനാക്കിയിട്ട് പേരും പ്രശസ്തിയൊക്കെ എടുക്കുന്ന ആളെ ഇന്ന് ധാരാളമായിട്ട് കാണാം. ഞാനാണ് അവനെ ഡിവോട്ടി ആക്കിയത് എന്നൊക്കെ പറഞ്ഞു അല്ലെ. എന്നാൽ അതല്ല ശരിയായ വഴി. പ്രഭുപാദർ ചെയ്തിട്ടുള്ള പോലെയാണ്. പ്രഭുപാദർ ഒരു
അല്പം ആത്മീയ വാസനയുള്ള ഒരാളെ ഡിവോട്ടി ആക്കുകയല്ലേ ഇത്. ഒന്നും അറിയാതെ, കൃഷ്ണനെ കുറിച്ച് ഒന്നും അറിയാതെ, ഭഗവത്ഗീത എന്താണ്, ഭാഗവതം എന്താണ്, ഒന്നും അറിയാത്ത ആൾക്കാരുടെ ഇടയിൽ പോയിട്ടാണ് അവർക്ക് കൃഷ്ണാബോധം നൽകിയിട്ടുള്ളത്. അപ്പൊ അത് ഭഗവാന്റെ പ്രതിനിധി തന്നെയാണെന്ന് ശാസ്ത്രങ്ങളിലൊക്കെ പറഞ്ഞില്ലേ. ശ്രീ ചൈതന്യ മഹാപ്രഭുവും ഭക്തി വിനോദ് ഠാക്കൂറും മറ്റുള്ള ആചാര്യന്മാരൊക്കെ പറയും, സേനാപതി നായകൻ, സേനാപതി ഭക്തൻ എല്ലായിടത്തും കൃഷ്ണാബോധം പ്രചരിപ്പിക്കും എന്നുള്ള. അപ്പൊ അങ്ങനെ ശ്രീലപ്രഭുപാദർ ഇങ്ങനെയുള്ള എല്ലാ സമുദായത്തിന്റെ ഇടക്കും എല്ലായിടത്തും ഇവിടെ പല ആൾക്കാരെ കുറിച്ചും പറഞ്ഞു അല്ലെ. റഷ്യയിലും ജർമ്മനിയിലും മറ്റൊക്കെയുള്ള അവിടെയൊക്കെ പ്രഭുപാദർ സഞ്ചരിച്ചു. എവിടെയൊക്കെ മനുഷ്യരുണ്ടോ അവിടെയൊക്കെ പ്രഭുപാദർ പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. ആ 11 വർഷത്തിനിടയിൽ 14 പ്രാവശ്യം ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. എത്ര വയസ്സിലാണ്? 70 വയസ്സിലും കൂടുതലായപ്പോൾ അല്ലെ. 70 വയസ്സിൽ 70ാമത്തെ വയസ്സ് പ്രഭുപാദരുടെ ബർത്ത്ഡേ ഒക്കെ ഷിപ്പിൽ വെച്ച് ആഘോഷിക്കും അല്ലെ. 70 വയസ്സിലാണ് അപ്പോൾ അമേരിക്കയിലേക്ക് പോയിട്ടുള്ളത്. അതിനുശേഷമാണ് 72, 73 വയസ്സിലും ഒക്കെ അങ്ങനെയുള്ള 70ന് കൂടുതൽ വയസ്സുള്ളപ്പോഴാണ് ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിച്ചത് അല്ലെ. അതൊരു സാധാരണ വ്യക്തിക്ക് സാധിക്കില്ല. 70 വയസ്സാകുമ്പോൾ 70 വയസ്സാവുന്ന ആൾക്കാരെ തന്നെ ഇന്ന് വളരെ ചുരുക്കമായിട്ട് കാണാൻ സാധിക്കും അല്ലെ. 70 വയസ്സായിട്ടുണ്ടെങ്കിൽ തന്നെ റിട്ടയർഡ് ഒക്കെ ആയിട്ട് വെറുതെ അവിടെ എവിടെയെങ്കിലും ഇരുന്നിട്ട് എന്തെങ്കിലും സൊറയൊക്കെ പറഞ്ഞിട്ട് ഇരുന്നിട്ട് നേരം കൊള്ളുന്ന ആൾക്കാരെയാണ് കാണാൻ പറ്റും. എന്നാൽ പ്രഭുപാദർ അങ്ങനെയല്ല. ഗുരു എത്രയോ വർഷങ്ങൾക്ക് മുന്നേ 1922 പ്രഭുപാദരുടെ ഗുരുവിനെ കണ്ടപ്പോൾ വിദേശത്ത് പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ടും ഗ്രന്ഥങ്ങള് ഇംഗ്ലീഷിൽ അച്ചടിച്ച് വിതരണം ചെയ്യാനായിട്ട് എപ്പോഴെങ്കിലും പണം ലഭിക്കുകയാണെങ്കിൽ ശ്രീമദ് ഭഗവത്ഗീതയും ഭാഗവതവും ചൈതന്യ ചരിതാമൃതവും പോലുള്ള ഗ്രന്ഥങ്ങൾ ഇംഗ്ലീഷ് ഭാഷയിൽ അച്ചടിച്ച് വിതരണം ചെയ്യാനായിട്ടും പറയും. എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടല്ലേ. 1965 പോയത്. 1922 നിർദ്ദേശങ്ങൾ നൽകിയിട്ടില്ലേ. 43 വർഷങ്ങൾക്ക് ശേഷവും പ്രഭുപാദർ ആ ഗുരുവിന്റെ നിർദ്ദേശം മാറ്റാൻ ഒരിക്കലും മറന്നില്ല അല്ലെ. പ്രഭുപാദരെ അത്രയും ഗുരുവിന്റെ വാക്കുകളിൽ വിശ്വാസം, അതാണ് ഗുരു ഒരു സാധാരണ വ്യക്തിയല്ല. എത്രമാത്രം നമ്മൾ ഗുരുവിൽ വിശ്വസിക്കുന്നോ, ഗുരുവിന്റെ വാക്കുകൾ നമ്മൾ അനുസരിക്കുന്നോ, അത്രയും കാരുണ്യം നമുക്ക് ലഭിക്കും. പ്രഭുപാദർക്ക് ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് ഞാൻ പറഞ്ഞല്ലോ മഞ്ചരിയാണ്. ആ കൃഷ്ണന്റെ നിത്യലീലയുള്ള സേവകയാണ്. അവരുടെ പൂർണ്ണമായിട്ടുള്ള കാരുണ്യം മുഴുവനായിട്ട് പ്രഭുപാദർക്ക് ലഭിച്ചു. അതുപോലെ തന്നെ രൂപഗോസ്വാമി രൂപമഞ്ചരിയാണ്. ആ രൂപഗോസ്വാമിയുടെ സമാധി വൃത്തിയാക്കിയിട്ട് അവിടെ കിടന്നിട്ട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കും, എനിക്ക് എപ്പോഴാണ് ഇത്രയും പ്രായമായി, ഇനി എപ്പോഴാണ് എൻ്റെ ഗുരുവിന്റെ ആജ്ഞകൾ എനിക്ക് പാലിക്കാനായിട്ട് സാധിക്കുവാൻ. അവരുടെയൊക്കെ കാരുണ്യം കൊണ്ട് പ്രഭുപാദർക്ക് ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് സാധിച്ചു. ഇവിടെ 2-3 ആൾക്കാരെ വർഗത്തിനെ കുറിച്ചിട്ടും 2-3 സ്ഥലങ്ങളെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ അല്ലെ. എന്നാൽ ലോകത്തിൽ എവിടെയൊക്കെ മനുഷ്യരുണ്ടോ അവിടെയൊക്കെ പോയിട്ട് പ്രഭുപാദർ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചു. ഇപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനി വേറെ ഭൂഖണ്ഡങ്ങളിൽ പോയിട്ട് അവിടെയൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അഥവാ ലോകങ്ങളിൽ പോയിട്ട് അവിടെയൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നു. പ്രഭുപാദർ എവിടേക്കും പോയിട്ടില്ല. പ്രഭുപാദരെ അതിനായിട്ട് നിയോഗിച്ചിട്ടുള്ളതാണ് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട്. അതുകൊണ്ട് പ്രഭുപാദരെ എവിടെയും പോയിട്ടില്ല. പ്രഭുപാദരെ ഓരോരോ ഭൂഖണ്ഡങ്ങളിലും പോയിട്ട് അവിടെയൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നു. അവിടെ അധമ ലോകങ്ങളിലൊക്കെ പോയിട്ട് അവിടെയും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നു. പ്രഭുപാദരുടെ പരിശുദ്ധ ഭക്തന്മാരെ അവരൊക്കെ വേഗത്തിൽ പ്രഭുപാദരെ തിരിച്ചു വിളിക്കുന്നു പ്രഭുപാദരുടെ ഈ പ്രസ്ഥാനത്തെ സഹായിക്കാനായി. പ്രഭുപാദരും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും അവരൊന്നും ഈ ഭൗതിക ലോകത്തുള്ള സാധാരണ നമ്മളെപ്പോലുള്ള ബദ്ധജീവാത്മാക്കളുള്ള അവരൊക്കെ ഭഗവാന്റെ പ്രതിനിധികളാണ്. അപ്പോൾ നമ്മൾ അവരെ ഭഗവാന്റെ പ്രതിനിധികളായിട്ട് അത്രയും നമ്മൾ ആദരിക്കുകയും അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവരുടെ കാരുണ്യം ആ പരമ്പരയിൽ കൂടി നമുക്കുമൊക്കെ ലഭിക്കും. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ വർഗത്തിലുള്ളവരെയും പറയുന്നത് അവരെയൊക്കെ മാറ്റിയെടുക്കുവാൻ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് സാധിക്കും എന്ന് പറയുന്നു. കിരാതം, ഹുണം, പുളിന്തം, പുഷ്കലം, ആബീരം, ശുംഭം, യവനം, ഗസം എന്നീ വംശജരും പാപകർമ്മങ്ങളിൽ ആസക്തരായ മറ്റുള്ളവർ പോലും ഭഗവാന്റെ പരമശക്തി ഹേതുവായി ഭഗവത് ഭക്തരെ അഭയം പ്രാപിക്കുന്നതിനാൽ പവിത്രീകരിക്കപ്പെടുന്നു. ആരെ അഭയം പ്രാപിക്കാനും? ഭഗവാനെയല്ല പറയുന്നു. ഭഗവത് ഭക്തരെ അഭയം പ്രാപിക്കുന്നതിനാൽ പവിത്രീകരിക്കപ്പെടുന്നു. ആദരപൂർവമായ എന്റെ പ്രണാമം സ്വീകരിക്കണമെന്ന് അനന്തശക്തിമാനായ അദ്ദേഹത്തോട് ഞാൻ സവിനയം അഭ്യർത്ഥിക്കുന്നു അല്ലെ. ഭഗവാനെ നേരിട്ട് സമീപിക്കുവാനായിട്ട് കുറെ ക്വാളിഫിക്കേഷൻ ഒക്കെ നമുക്ക് വേണം അല്ലെ. എന്നാൽ ഭഗവത് ഭക്തരെ അഭയം പ്രാപിക്കാനായിട്ട് അങ്ങനെ യാതൊന്നും തന്നെ വേണ്ട. അതാണ് പറഞ്ഞിട്ടുള്ളത്. പലതരത്തിലുള്ള ആൾക്കാരും പട്ടിമാംസം തിന്നുന്ന ആൾക്കാർ വരെ അവരെ മാറ്റിയെടുക്കാനായിട്ട് ശ്രീല പ്രഭുപാദർക്ക് സാധിച്ചു. സ്വന്തം കൈകൊണ്ട് ഭഗവാന് നിവേദ്യം ഉണ്ടാക്കി അതൊക്കെ
അങ്ങനെയുള്ളവർക്കൊക്കെ വിതരണം ചെയ്ത് അവരുടെ കഴിച്ചിട്ടുള്ള പാത്രങ്ങൾ വരെ കഴുകി വെച്ചിട്ട് പ്രഭുപാദര് സേവനങ്ങൾ ചെയ്യുകയുണ്ടായി. അവരെയൊക്കെ ഉത്തമ വൈഷ്ണവരാക്കി മാറ്റുകയുണ്ട്. നമുക്കറിയാം വൃന്ദാവനത്തിലും മായാപൂരിലൊക്കെ പോയി കഴിഞ്ഞാല് അവരാണ് അവിടെ വൃന്ദാവൻ ഇൻസ്റ്റിറ്റ്യൂട്ടും മായാപൂർ ഇൻസ്റ്റിറ്റ്യൂട്ടും ഒക്കെ നടത്തുന്നത്. അവരാണ് നമ്മുടെ ഈ സംസ്കാരം ഭഗവത്ഗീതയും ഭാഗവതവും ഹിന്ദിയിലുള്ള ആൾക്ക് വരെ പഠിപ്പിച്ചു തരുന്നത്. ഇവിടെ നമുക്ക് മംഗലാപുരത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അതുൽ കൃഷ്ണദാസ് പ്രഭുജി, അദ്ദേഹം വിദേശത്തുള്ളത്. അവരാണ് ഇവിടെ വന്നിട്ട് എന്താ പറയാ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് ഇതൊക്കെ എങ്ങനെ ഒരു വൈഷ്ണവ കൾച്ചറിനെ പറ്റിയിട്ടോ അതൊക്കെ ക്ലാസ് എടുക്കും. അപ്പോ ലോകത്തിൽ ഇങ്ങനെയുള്ള പരിശുദ്ധ ഭക്തന്മാര് പ്രഭുപാദരും അവരുടെ ശിഷ്യന്മാരൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഭക്തന്മാരാണ്. അവര് ഇന്നും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നു. ഭാരതഭൂമിയിൽ വന്നിട്ട് ഇവിടെ ജനിച്ചവർക്ക് ഭഗവത്ഗീതയും ഭാഗവതം ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നു. അപ്പോ നമ്മളൊക്കെ ഭാരതഭൂമിയിൽ ജനിച്ചു എന്ന് പറഞ്ഞിട്ട് ഇത്രയും ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം ലഭിച്ചിട്ടും നമ്മൾ അതിന്റെ മഹത്വം മനസ്സിലാക്കുന്നില്ല. എന്നാൽ വിദേശത്തുള്ളവര് അവരിവിടെ ജനിച്ചെങ്കിലോ എന്ന് അവരെ ആഗ്രഹിക്കുന്നു. എങ്കിലും അവർക്ക് അങ്ങനെ ഇല്ലെങ്കിലും ഇവിടെ ഭഗവാന്റെ ദിവ്യലീലകൾ നടന്നിട്ടുള്ള വൃന്ദാവനവും മായാപൂരുമുള്ള സ്ഥലങ്ങളിലൊക്കെ ദിവ്യധാമുകളിലൊക്കെ വസിച്ച് അവിടെ കാല് കുത്തില്ല. അവിടെ ടാക്സിയിൽ നിന്നൊക്കെ കൈ കുത്തിയിട്ട് നമസ്കരിച്ചു കൊണ്ടാണ് ഇറങ്ങുക. പിന്നെ ഈ കാലൊക്കെ ഇവിടെ സ്പർശിക്കുള്ളൂ. അപ്പൊ അത്രയും വിശ്വാസത്തോടും അത്രയും ഭക്തിയോടും കൂടി അവർ കൃഷ്ണാബോധം പ്രചരിപ്പിക്കും. ശ്രീല പ്രഭുപാദര് കാണിച്ചു കൊടുത്തിട്ടുള്ള വഴിയാണ്. ശ്രീല പ്രഭുപാദര് ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെയും അവരുടെ പ്രതിനിധികളെയും നമ്മൾ ആശ്രയം പ്രാപിക്കുകയാണെങ്കിൽ, അഭയം പ്രാപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കിയിട്ട് നമ്മളെ പരിശുദ്ധീകരിക്കാനായിട്ട് സാധിക്കും എന്ന് ഇവിടെ ശ്രീ ശുകദേവ ഗോസ്വാമി പറയുന്നു. അങ്ങനെയുള്ള ഭഗവാനെ ആദരപൂർവമായ എന്റെ പ്രണാമം സ്വീകരിക്കണമെന്ന് അനന്തശക്തിമാനായ അദ്ദേഹത്തോട് ഞാൻ സവിനയം അഭ്യർത്ഥിക്കുന്നു എന്ന് പറയുന്നത്. ശിവദേവ ഗോസ്വാമിയുടെ ഗുരുവും കൃഷ്ണദ്വൈപായനവ്യാസൻ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. അദ്ദേഹത്തിന്റെ കാരുണ്യം കൂടി കൊണ്ടാണ് ഇതൊക്കെ അദ്ദേഹത്തിന് വിവരിക്കാനായിട്ട് സാധിക്കുന്നത്. ചന്ദ്രായ ശ്രീമദ് ഭാഗവതം കി ജയ, ശ്രീല പ്രഭുപാദ കി ജയ, ഗുരുമഹാരാജ് കി ജയ, നിതായ ഗൗര പ്രേമാനന്ദേ ഹരി. 19ാമത്തെ ശ്ലോകം നമുക്ക് നാളെ എടുക്കാം. അങ്ങനെ തീരുമെങ്കിലും ഒന്നിച്ച് ഒരു ശ്ലോകം കൂടി എടുക്കാന്ന് വെച്ചിരുന്നു. ഓക്കെ, 19 നാളെ എടുക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നെടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യർത്താം. വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ടെമ്പിൾ പ്രസിഡന്റ് നാമദാസ് പ്രഭുജി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ ജൂലൈ മാസം ഗുരുമഹാരാജ് വരികയാണ്. അപ്പോഴ് ഗുരു ആശ്രയ ഓൾറെഡി എടുത്തിട്ടുള്ളവരൊക്കെ ദീക്ഷ എടുക്കാനായിട്ട് തയ്യാറാവുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും 4 നിയമങ്ങളൊക്കെ പാലിച്ച് ഭഗവാന് നിവേദ്യങ്ങളൊക്കെ സമർപ്പിച്ച് ആ ഭഗവത് പ്രസാദം കഴിക്കുകയും 4 നിയമങ്ങൾ പാലിക്കുകയും 16 മാലയൊക്കെ ജപിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ ദീക്ഷ എടുക്കാം. അതിനായിട്ട് നിങ്ങളുടെ ടീച്ചേഴ്സിനെ ബന്ധപ്പെടുക കേട്ടോ. അതല്ലെങ്കിൽ മണിമാതാജിയോ എന്നെയോ ഒക്കെ ബന്ധപ്പെടുക. അതിന് തയ്യാറായവര്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ കൃപാസിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദയ്ക്ക് ജയ, ശ്രീല പ്രഭുപാദയ്ക്ക് ജയ, ഗുരുമഹാരാജ് ജയ, നിതായ ഗൗര പ്രേമാനന്ദേ ഹരി ഹരി. ഹരേ കൃഷ്ണ.